ഹോം സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പുളിഞ്ചിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി 100 ഇഞ്ചി വളരെ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് നുറുക്കി വച്ചിരിക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ സ്റ്റൈൽ പുളിഞ്ചിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത്, ഞാൻ 1/2 കിലോ പുളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ ഇത്രയും കായ എടുത്തിട്ടുണ്ട്, പിന്നെ ഇത്രയും ഉലുവ എടുത്തിട്ടുണ്ട്. ചെറിയ പച്ചമുളക് ഞാൻ വട്ടത്തിൽ ചെറുതാക്കി കനം കുറഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേപ്പില. അപ്പോൾ 1/2 കിലോ പുളി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തി അത് പിഴിഞ്ഞ് അരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് അല്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, പിന്നെ നമുക്ക് മധുരത്തിന് വേണ്ടി ശർക്കരയും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് പുളിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടി വരുന്നത്. പിഴിഞ്ഞ് വെച്ച പുളി നമ്മൾക്ക് ഈ മൺകലത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇഞ്ചി അരിഞ്ഞത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പച്ചമുളകും വേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിനകത്തേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ 3 സ്പൂൺ മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. കാരണം ഇത് ഇഞ്ചിയൊക്കെ വേവുന്ന സമയത്ത് പുളി കുറച്ച് കുറുകിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒന്നും കൂടി കുറുകും. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ മധുരം ഇടുന്നതുകൊണ്ട് കുറച്ച് എരിവ് നമുക്ക് കൂടുതൽ ഇടേണ്ടി വരും. നമ്മൾ മധുരം മുന്നിട്ട് നിൽക്കണം. കാരണം ശർക്കര കുറച്ചധികം ഇട്ട് കൊടുക്കേണ്ടി വരും നമുക്ക്. ഈ പുളിയുടെ പ്രത്യേകത മധുരത്തിൻ്റെയാണ്. ഇത് നമുക്കിനി അടുപ്പത്തേക്ക് വെക്കാം. ഇപ്പോൾ നമ്മൾ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറി വിറക് അടുപ്പിൽ വന്നിട്ട് നന്നായിട്ട് വെന്ത് കുറുകി വരണം. നമ്മൾ പുളിഞ്ചി നോൺ സ്റ്റിക്കിലൊക്കെ വെക്കണ കണ്ടിട്ടുണ്ട്. പക്ഷേ വിറകടുപ്പിൽ മൺകലത്തിൽ വെക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വിറകടുപ്പിൽ വെക്കണേ. നമ്മുടെ പുളിഞ്ചി വെന്ത് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ഇതിനകത്തേക്ക് പൊടിച്ച് ചേർക്കണം. അതല്ല, ശർക്കര ഉരുക്കൊഴിക്കുന്നവരും ഉണ്ട്. പക്ഷെ ഞാനെപ്പോഴും പൊടിച്ച് ചേർക്കാറുള്ളൂ. കാരണം നമുക്ക് മധുരം ആവശ്യത്തിൽ തോന്നുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 300 ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അത് മധുരം മുന്നിട്ട് നിൽക്കണം. നമ്മൾക്ക് അധികം പുളിരസം വേണ്ടവർക്ക് ശർക്കര എത്ര ഇട്ട് കൊടുക്കണം എന്നില്ല. പക്ഷേ ഇവിടെ എല്ലാവർക്കും മധുരമാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ മധുരം അധികം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ശർക്കര പൊടിച്ചാണ് ഇടുന്നതെങ്കിൽ നമ്മൾ അത് അലിയുന്ന വരെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പം മധുരം അല്പം പോരായ ഉള്ളതുകൊണ്ട് ഞാൻ ശർക്കര ഇത്തിരി ഇട്ട് കൊടുക്കുകയാണ്. ചില പുളിക്ക് ഇത്രയും ശർക്കര ഇട്ട് കൊടുക്കേണ്ടി വരില്ല. കാരണം ചില മധുരപ്പുള്ള പുളി ഉണ്ടാവും. അപ്പോൾ ഇത്രയും ശർക്കര വേണ്ടി വരില്ല. ഇനി ശർക്കര ഇടുമ്പോൾ ഈ പുളിഞ്ചി ഒന്ന് ലൂസാവും. അപ്പോൾ അതൊന്ന് തിളച്ച് കുറുകുന്നവരെ നമ്മൾ അടുപ്പത്ത് വയ്ക്കണം. ഇപ്പോൾ നമ്മുടെ പുളിഞ്ചി ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ചൂടാറുമ്പോൾ ഒന്നുകൂടി കട്ടിയാവും. അപ്പോൾ നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ഉലുവയും കായും വറുത്ത് പിടിച്ചിടാം. നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് അതിലേക്ക് കായമിട്ട് വറുത്ത് കൊടുക്കാം. കായം വറുത്തെടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഉലുവയിട്ട് വറുത്ത് കൊടുക്കാം. ചൂടാറുമ്പോൾ നമുക്ക് പൊടിച്ചെടുത്ത് പുളിഞ്ചിയിലേക്ക് ചേർക്കാം. അപ്പോൾ കായും ഉലുവയും പൊടിച്ചത് നമ്മൾ പുളിഞ്ചിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. കായത്തിൻ്റെ വല്ലാതെ കുത്തു വരാൻ പാടില്ല. എല്ലാം പാകത്തിന് പാടുള്ളൂ. ചീനച്ചട്ടി എടുപ്പത്ത് വെച്ച് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. വറ്റൽമുളക് ഒന്ന് കുറവായി വരുമ്പോൾ നമുക്ക് കടുക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കടുക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ ഈ വറവ് പുളിഞ്ചിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക എല്ലായിടത്തും ആവുന്ന രീതിയിൽ. ഇപ്പോൾ നമ്മുടെ പുളിഞ്ചി ഇവിടെ റെഡിയായി. ഇപ്പോൾ
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക തൃശ്ശൂർ സ്റ്റൈൽ പുളിഞ്ചി. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.